കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ത്രീയുമായിട്ട് ഈ വിഷയം ഇന്നലെ 45-50 വയസ്സ് ഒരു സ്ത്രീയുമായിട്ട് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ ഭാഷ, അവനൊരു വൃത്തികെട്ടവനാണ്, അവന് പ്രായവും തരവൊന്നുമില്ല. അവരുടെ ആ സംഭാഷണം എനിക്ക് മനസ്സിലായത് അവരോടും ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു ഹരാസ്മെൻറ്റ് ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ്. എന്തായാലും ഇത് തുടങ്ങിയ ആൾ ഞാനെന്ന നിലയിൽ ഞാൻ അവസാനമായിട്ട് പറയുകയാണ്, ആ പെൺകുട്ടി ഇപ്പോൾ ഒരു ത്യാഗം ചെയ്യുകയാണ്. എനിക്ക് പരാതിയില്ല, എനിക്ക് പോലീസിൽ പരാതിയില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഈ സംഘടനയെ രക്ഷിക്കാൻ വേണ്ടി ഒരു കമൻറ്റ് പറയുമ്പോൾ, ഈ സംഭവമുണ്ടായി 48 മണിക്കൂറിന് ശേഷം മാത്രമാണ് ഇവനെ പുറത്താക്കാൻ വേണ്ടിയുള്ളൊരു ആലോചനയെങ്കിലും ഉണ്ടാകുന്നത് എന്നുള്ളത് ഖേദകരമായി നടന്ന കാര്യമാണ്. സംസ്ഥാന പ്രസിഡന്റിന് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അയാൾ അത്തരത്തിലൊരു തെറ്റ് ചെയ്യുന്നവനല്ല എന്നും അയാൾക്കെതിരെ നടപടി എടുക്കരുതെന്നും പറഞ്ഞ് വനിതകൾ ഉൾപ്പെടെ, അതായത് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ വരെ സംസ്ഥാന പ്രസിഡന്റിനെ സമീപിച്ചതായിട്ടാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ ഇത്തരം പുഴുക്കുത്തുകളെ സംരക്ഷിക്കാൻ നിൽക്കുന്നവർ ആലോചിക്കേണ്ടത്, അത് പറയുമ്പോൾ ഈ ചില പ്രദേശത്തെ വൃത്തികെട്ട രാഷ്ട്രീയമൊന്നും ഇതൊരു പകപോക്കലാണ് എന്ന് ഒക്കെ പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, അവനവൻ്റെ വീട്ടിൽ ഈ വിഷയം ഉണ്ടാകുമ്പോഴേ സ്വന്തം ഭാര്യയോട്, പെങ്ങളോട്, മകളോട് ഒക്കെ അവർക്ക് ഇത്തരത്തിലുള്ളൊരു ദുരവസ്ഥ കൂട്ടത്തിൽ ഇരിക്കുന്നവൻ്റെ ഒന്നും ഉണ്ടാകുമ്പോഴേ അത്തരം ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അത്രേ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ. എന്തായാലും ആ ഒരു നടപടിയെടുത്തു. പക്ഷേ ഷാഫി പറമ്പിലിനെ ദുർബലപ്പെടുത്താൻ നിൽക്കുന്നവർ, ഈ സഹോദരൻ ചത്താലും നാത്തൂൻ്റെ കണ്ണീര് കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ആ ഉണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ കൃത്യമായ മുന്നറിയിപ്പ് ആദ്യം തന്നത്. പക്ഷേ ആ മുന്നറിയിപ്പിനെ അതേ സ്പിരിറ്റോടുകൂടി അന്നേ നടപടിയെടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പരാതി പുറത്തു പോകില്ലായിരുന്നു. പിന്നെ ഈ പരാതി പുറത്തു പോയത് ഞാൻ മുഖാന്തരമാണ് എന്ന് പറയുന്ന ഒരു മേഖല ഉണ്ട് ചില സ്ഥലങ്ങളിൽ. അതിനകത്തുള്ള ദൈവത്തിൻ്റെ കൈ എൻ്റെ ഭാഗത്തുണ്ട്. കാരണം ഞാനിതിനകത്ത് ആദ്യമേ പറഞ്ഞു, ഈ പരാതി കിട്ടിയ ഒരാൾ ഞാനാണ്. ഇതിന് നാളെ കൊണ്ട് എവിടെയെങ്കിലും കൊടുത്തിട്ട്, ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, ഇത് നമ്മുടെ പാർട്ടിക്കകത്തുള്ള വിഷയങ്ങളാണ്. ആ പാർട്ടിക്കകത്തുള്ള വിഷയങ്ങളെ ചാനലുകൾക്ക് കൊടുത്ത് അതിനകത്ത് ഒരു രതിസുഖം കാണുന്നവരോട് ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് ഇതൊന്നും പുറത്തു പോകരുത്. ആ പരാതി ഫസ്റ്റ് കോപ്പി എൻ്റെ കയ്യിൽ തന്നെയാണ് കിട്ടിയത്. ആ പരാതിക്കകത്ത് എൻ്റെ ഭാഗ്യം കൊണ്ടാണോ ദൈവത്തിൻ്റെ കൈ എന്ന് പറയുന്ന പോലെ ആ പെൺകുട്ടിയുടെ ഒപ്പില്ല. അത് കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ സെക്രട്ടറി എന്നെ വിളിച്ച് എൻ്റെ ഫോൺ കോൾ കണക്ട് ചെയ്തിരുന്ന സമയത്ത് തന്നെ എന്നോട് ആ പരാതിയുടെ കോപ്പി അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് അവരത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ നേരെ അമ്പെടുത്ത് വയ്ക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല എന്നുകൂടെ ഞാനത് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ പാർട്ടിയിൽ MLA ആവാനോ MP ആവാനോ അല്ല ഞാൻ കടന്നു വന്നത്. ഞാൻ ഈ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ ഒരു രക്തസാക്ഷി ആവണം എന്നുള്ള ആഗ്രഹത്തിൽ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അത് തള്ളായിട്ടോ തള്ളല്ലാതെയോ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഇന്നലെ ഈ സസ്പെൻഷനിലായവൻ ചാനലിൽ പോയിരുന്ന കമൻറ്റ് പറഞ്ഞു, സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അതെ, സംസ്ഥാന വൈസ് പ്രസിഡന്റിൻ്റെ വിഷയത്തിൽ തന്നെയാണ് സസ്പെൻഷൻ എടുത്തത്. അത് ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ആ ക്യാമ്പിൽ അഖിലേന്ത്യാ പ്രസിഡന്റേയും അഖിലേന്ത്യാ സെക്രട്ടറി കൃഷ്ണ അല്ലാരുജിയുടെയും മുമ്പിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റിനോട് മോശമായി പെരുമാറിയിൽ കൂടുതലൊന്നും എന്നോട് പെരുമാറിയിട്ടില്ല ഈ പറയുന്ന ആൾ. എൻ്റെ കുത്തിനൊരുത്തൻ പിടിച്ചാൽ അവനെ കൈകാര്യം ചെയ്യാനുള്ള മിനിമം ഒരു ആരോഗ്യമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അന്നും അതെ, ഇന്നും അതെ. ഞാനൊരിക്കലും രാഷ്ട്രീയ എതിരാളികൾ തല്ലാൻ വരുമ്പോഴാണെങ്കിലും സ്വന്തം പാർട്ടിക്കാർ തല്ലാൻ വരുമ്പോഴാണെങ്കിലും ഓടി ഒളിച്ചിട്ടില്ല. ഞാൻ കട്ടയ്ക്ക് നിന്നിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ വിനയപുരസരം ഓർമ്മിപ്പിക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികൾ തല്ലാൻ വരുമ്പോൾ പോലീസിൻ്റെ സഹായത്തോട് ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല. ഞാൻ നെഞ്ചി വിരിച്ചതിന് മുന്നേ നിന്നിട്ടുണ്ട്. എൻ്റെ പാർട്ടിക്കാർ തല്ലാൻ വരുമ്പോഴും അത് തന്നെയാണ്. പാർട്ടിക്കാരുമായിട്ടും അടി കൂടിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. ഞാൻ ഓടി ഒളിക്കുന്ന ആളല്ല. എൻ്റെ കുത്തിനൊരുത്തം പിടിച്ചാൽ അതിനെ നേരിടാൻ എനിക്ക് നന്നായിട്ടറിയാം. അതും ഈ സംഘടനയ്ക്ക് വേണ്ടി എനിക്ക് അപമാനം ഉണ്ടാക്കുന്ന ഒരു കമൻറ്റ് ഇന്നലെ അവൻ ചാനൽ ചർച്ച വന്നിരുന്ന് പറയുമ്പോഴും ഞാൻ അതിനകത്ത് ഒരു പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്കും പോകുന്നില്ല എന്ന് ഈ കമ്മിറ്റി അറിയിക്കുകയാണ്. ഒരു കയ്യടിക്ക് വേണ്ടിയോ തംസപ്പ് ചിഹ്നത്തിന് വേണ്ടിയോ അല്ല ഞാൻ ഈ പറയുന്നത്. ഈ ചർച്ച ഞാനാണത് ഫസ്റ്റ് കമൻറ്റ് പറഞ്ഞത്. ചരിത്ര സംഭവം, ഈ ക്യാമ്പിനെ ചരിത്ര സംഭവമാക്കിയ ആളുകൾ
നമ്മളെ വിശ്വസിച്ച് നമ്മുടെ ഒരു അനുജത്തി നമ്മുടെയിൽ തന്ന പരാതി അത് ചാനലുകൾക്ക് കൊടുത്ത് ഈ ക്യാമ്പിനെ ചരിത്ര സംഭവമാക്കുകയും അതിനെ സംഘടനയ്ക്ക് ഏറ്റവും ദോഷകരമായ രീതിയിലേക്ക് മാറ്റുകയും ചെയ്ത വ്യക്തികൾ ഈ സംവിധാനത്തിനകത്തുണ്ട്. അത് ആര് തന്നെയാണെങ്കിലും അതിനെ കൃത്യമായി കണ്ടെത്തി അവർക്കെതിരെ സംഘടനാപരമായ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. അതിന് എൻ്റെ ഭാഗത്തു നിന്നുണ്ടല്ല, എൻ്റെ ഭാഗത്തുനിന്നുള്ള പൂർണ്ണ പിന്തുണ ഞാൻ നേതൃത്വത്തിന് ഉറപ്പു തരികയാണ്. ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാമെന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ത്രീയുമായിട്ട് ഈ വിഷയം ഇന്നലെ 45-50 വയസ്സ് ഒരു സ്ത്രീയുമായിട്ട് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ ഭാഷ, അവനൊരു വൃത്തികെട്ടവനാണ്, അവന് പ്രായവും തരവൊന്നുമില്ല. അവരുടെ ആ സംഭാഷണം എനിക്ക് മനസ്സിലായത് അവരോടും ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു ഹരാസ്മെൻറ്റ് ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ്. എന്തായാലും ഇത് തുടങ്ങിയ ആൾ ഞാനെന്ന നിലയിൽ ഞാൻ അവസാനമായിട്ട് പറയുകയാണ്, ആ പെൺകുട്ടി ഇപ്പോൾ ഒരു ത്യാഗം ചെയ്യുകയാണ്. എനിക്ക് പരാതിയില്ല, എനിക്ക് പോലീസിൽ പരാതിയില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഈ സംഘടനയെ രക്ഷിക്കാൻ വേണ്ടി ഒരു കമൻറ്റ് പറയുമ്പോൾ അതിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ന്യായീകരണങ്ങളുമായിട്ട് ഇതിനകത്ത് ആരും വരണ്ട. അത് വരുന്നത് ഈ സംഘടനയെ കൂടുതൽ ദുർബലപ്പെടുത്തും. നിലവിൽ ഇപ്പോൾ ഉണ്ടായ ചർച്ചകൾ ഞാൻ മുമ്പ് ആദ്യം നടത്തിയ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോഴും തരുന്നത്. അവനെ നശിപ്പിക്കാൻ വേണ്ടിയായിട്ട് എനിക്ക് ഇത്തരത്തിലൊരു വ്യാജ പരാതി ഉണ്ടാക്കിക്കൊണ്ട് ഒരു പകപോക്കലും നടത്തേണ്ട കാര്യമില്ല. ഞാൻ കൊണ്ടു നടന്ന പയ്യനാണ് ഈ പയ്യൻ. ഞാൻ യൂത്ത് കോൺഗ്രസ് പാർലമെൻറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒപ്പം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവനൊരു കൊള്ളരുതാത്തവനാണെന്ന് തോന്നിയപ്പോൾ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ഞാൻ എല്ലാവർക്കും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഉപകാരസ്മരണകൾ കിട്ടിയതിൻ്റെ പേരിൽ ആരെങ്കിലും, ഇപ്പോഴും ഇതിനകത്ത് പലർക്കും അഭിപ്രായമുണ്ട് അവനെ പെടുത്തിയതാണെന്ന്. അവനെ പെടുത്തിയതല്ല, അവനത് ചെയ്തതാണ്. ന്യായീകരണങ്ങളായിട്ട് ആരും നിൽക്കണ്ട. ആ പെൺകുട്ടി ഇപ്പോൾ ഈ പാർട്ടിക്ക് വേണ്ടി ഒരു വലിയ ത്യാഗം ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് ചർച്ചയാക്കിയവർ, ആ ചർച്ചയാക്കിയവർ നാളുകളിൽ ഇപ്പോൾ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നവർ, ആ പരാതി പോലീസ് സ്റ്റേഷനിൽ പോയി കോടതി പോയി ചെയ്താൽ ആ സമയങ്ങളെല്ലാം സംഘടനയെ ദുഷിപ്പിച്ചുകൊണ്ട് ഈ ചർച്ച വീണ്ടും ഉയർന്നു വരും. അതുകൊണ്ട് ആ കുട്ടി ഒരു ത്യാഗം ചെയ്യുകയാണ്. ആ ത്യാഗത്തിനെ വില കുറച്ച് കണ്ടുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വെളിയിൽ ആരും കൊടുക്കരുത്. അതുപോലെ തന്നെ ന്യായീകരണങ്ങളായിട്ട് ആരും ഇതിനകത്ത് വരികയും വേണ്ട. ഇവിടെ ആരെയും പൊട്ടന്മാരാക്കുന്നില്ല. ഇത് സത്യസന്ധമായ കാര്യങ്ങളാണ്.